ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് ചിക്കുവാണ്. അപ്പൊ ഇതില് ഏറ്റവും രസം തരാം. കിറ്റ്കാറ്റ് കുറച്ചോ കട്ടപ്പാല് ഞാനല്ലേ പണിയെടുക്കണ്ടേ. അപ്പൊ വേറെ ആരുമില്ല ചെയ്യുന്നത്, ഞാൻ തന്നെയാണ്. ഞാൻ അടുക്കളയിൽ കയറി എല്ലാ ദിവസവും ഫ്ലോപ്പ് ആയിട്ടുള്ളൂ. പക്ഷെ ഇത് ഫ്ലോപ്പ് ആവില്ലെന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. എല്ലാ ഫുഡ് ബ്ലോഗും നമ്മുടെ മുത്തുമണി ചിക്കു ആണ് ചെയ്യാറ്. ഇന്നത്തെ ഫുഡ് ബ്ലോഗ് ഞാനാണ് ചെയ്യുന്നത്. അപ്പൊ ഏതെല്ലാം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഈ വീഡിയോ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാ. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് KitKat Shake ആണ്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഗൈസ്, നമ്മൾ KitKat Shake ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് ചിക്കു ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് മറ്റൊരു പ്രത്യേകത ഒന്നുകൊണ്ട്, സാധാരണ കുക്ക് ചെയ്യണ ഞാൻ പറഞ്ഞൊരു ചിക്കു ആണ്. ഇന്ന് ചിക്കുവിന്റെ സ്ഥാനം ഞാനും ഇന്റെ സ്ഥാനം ചിക്കു ഏറ്റെടുക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരട്ടം പോയാൽ മതി. നമ്മളെ ഷെയ്ക്ക് ഉണ്ടാക്കണ ഷെയ്ക്ക് കട്ടപ്പാലും കുത്തി പൊട്ടിച്ചാണ്. സാധനം നമ്മൾ കിറ്റ്കാറ്റ് ഓൾറെഡി ഞാൻ ഇത് പൊട്ടിച്ചിരുന്നു. കാരണം ഇതിൽ എത്ര ഉണ്ട് നോക്കാൻ പറ്റില്ല. ക്വാണ്ടിറ്റി കുറച്ചാണ്. നമ്മൾ ഫിറോസ് ചുറ്റി പറഞ്ഞ വരെ ക്വാണ്ടിറ്റി കൂട്ടണമെന്നില്ല, കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് 4 കിറ്റ്കാറ്റേ ഉള്ളൂ. അതിൽ നമ്മൾ 3 കിറ്റ്കാറ്റ് വെച്ചാൽ ഞാൻ ആദ്യം അടിക്കുന്നത്. പിന്നെ ഈ ഒരു കിറ്റ്കാറ്റ് ഞാൻ എന്തിനാ വെക്കുന്നത് നിങ്ങൾ ചോദിക്കും. ഇതാണ് നമ്മുടെ ജാറ്. നമ്മുടെ പുതിയ ജാറാണ് സുജാതന്റെ. അതല്ല, ഇതിന്റെ കമ്പനിയുടെ പേരാണ്. ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചു. ഇത് ഫിറ്റ് ചെയ്ത് ശരിയല്ല കാക്ക. അങ്ങനത്തെ ഫിറ്റ് ചെയ്ത് ഞാൻ കുക്കിംഗ് പഠിച്ചു. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ജ്യൂസൊക്കെ ഒറ്റക്ക് ഉണ്ടാക്കുന്നത്. ഇത് മിക്സി. ഇതിന്റെ ജാർ ഇങ്ങനെ കുത്തി വെക്കും. ശ്രദ്ധിച്ചോ? ഇതൊക്കെ സെറ്റാണ്. ഇത് നമ്മളെ ഓട്ട ഇതിന് എന്തെങ്കിലും മധുരമൊക്കെ നോക്കണ സാധനം. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാം, ആദ്യം നമ്മള് ഞാൻ നോക്കണ പണിയാവൂട്ടാ. ഞാൻ നോക്കണോ വീടിന്ന് കൊടുന്നപ്പോ തന്നെ കട്ടപ്പാലേനു. പിന്നെ പോരാത്തിന് ഇന്നലെ കൊടുന്നുകൊണ്ട് ഇന്ന് ഒന്നും കൂടി ഫ്രീസറിൽ വെച്ചു. അപ്പൊ ഗൈസ്, നീണ്ട പരിശ്രമത്തിന് ശേഷം ഞാനിത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആ ക്യാമറ ചെന്നാണ് എനിക്കിതൊരു റോളില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോണേ. അപ്പൊ അതിന് മുമ്പ് ഒന്നുകൂടി നമ്മൾ കൊക്കോ പൗഡറും കൂടി ഇടണ്ടേ, അഥവാ ഫ്ലോപ്പ് ആയാലും എനിക്ക് പേടി. പിന്നെ മിൽക്ക് മേഡ് അല്ല, അങ്ങനല്ലല്ലോ. നമ്മള് ബാർബിയൊക്കെ ഉണ്ടാക്കിയപ്പോ കുറച്ചൊക്കെ ഞാനും നന്നാക്കിനു. എനിക്ക് പണി തരണ്ട കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരിട്ട് തിന്നാ പോലെ ഞാൻ ഈ പറഞ്ഞില്ല. ഈ കിറ്റ്കാറ്റിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം ചിക്കുവിന്റെ പുതിയ ട്രിക്കാണ് എല്ലാരും യൂസ്. ഇതില് ഏറ്റവും രസം തരാം. കിറ്റ്കാറ്റ് കുറച്ചോ കട്ടപ്പാല് തോന്നി നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൽ ഏറ്റവും രസം കിറ്റ്കാറ്റ് കുറച്ചു കട്ടപ്പാൽ. നമ്മൾ ഉണ്ടാക്കണ കിറ്റ്കാറ്റ് ഷേക്കാ. മിക്കവാറും കട്ടപ്പാൽ ഷേക്ക് ആവോ. അത് ഇതല്ലേ, ഒന്ന് ഡെക്കറേഷന് വേണ്ടേ. നമുക്ക് പൊട്ടിച്ചിട്ട് എന്റെ ആഗ്രഹം.
എന്നാ പ്രശ്നമില്ല. ഞാൻ കുറച്ച് കട്ടപ്പാൽ സോറി കൊക്കപ്പാൽ വെച്ചിട്ടുണ്ട് ആ ചിക്കൂട്ടോളൂ. ഓ നമ്മളൊന്നും പറ്റൂലല്ലോ. അല്ല അത് ഓനെ ഇതിന്റെ കണക്കാണ് ഉണ്ടാവുള്ളൂ. ഒരു കണക്കാരണ പോലെ വല്ലാതെ വേണ്ട കഴിക്കും. കഴിച്ചു നീ മിൽക്ക് മേഡ് അത് ചോദിച്ചോ. അത് ഏറിയാലും പ്രശ്നമില്ല. വരും അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. ഇങ്ങനെ ആക്കിയാ തന്നെ അങ്ങനെ എടുക്കല് എനിക്കറിയില്ലല്ലോ. ഞാൻ കുക്കിംഗ് ആദ്യമായിട്ടല്ലേ പഠിച്ചേ. ഇത് തന്നെ എടുത്തോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് സ്ലോ മോഷനിലെ ചോടുള്ളൂ. ഈ പഞ്ചസാര ഉണ്ട്. എനിക്ക് ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാണ്ടേ. നേരത്തെ കൊക്കോ പൗഡർ അല്ല ഇടണ്ടേ. നമ്മള് സിറപ്പ് ഇല്ല, ചോക്ലേറ്റ് സിറപ്പ്, അതാണ് ഇടണ്ടി. ചോക്ലേറ്റ് സിറപ്പ് ഇല്ലാത്തതിലാണ് കൊക്കോ പൗഡർ ഇടണ്ടി. അപ്പൊ ഗൈസ് എല്ലാവരും ഇന്നോട് പറഞ്ഞത് എല്ലാവരും മനസ്സിൽ വെക്കുക. ഞാനൊരു വീഡിയോയില് കണ്ടതാട്ടോ സത്യം പറഞ്ഞാല്. അത്ര മതിയാ? അല്ല നിങ്ങക്ക് വെള്ളം ഒന്നും ചേർക്കണ്ട. വെള്ളം വരില്ല, വെള്ളം വരില്ല. നാളെ വെള്ളം വരിച്ച് ആകെ വെള്ളം പോലെ ആയി. എല്ലാം ശക്തിയോടാവട്ടെ. ഇതിന് ബ്ലേഡില്ലേ? പാളിയൊരു സംശയം. ഇതൊരു കുറച്ച് വെള്ളം മാറണോ? വേണ്ടല്ലേ? കുലിക്കാലോ? അപ്പൊ കുലിക്ക് സർവത്താവൂലേ? കുലിക്ക് കിറ്റ്കാറ്റ് ആവും. സിമ്പിൾ പരിപാടിയല്ല. കുത്തി കുത്തി ഇതാക്കണം. ഞാൻ കണ്ട വീഡിയോയിൽ ഒരു കട്ടപ്പാലല്ലേ ഒഴിച്ചിട്ടുണ്ട്, വെറും സാധാ പാലാണ്. പക്ഷെ നമ്മൾ ഷെയ്ക്കാണ്, ഷെയ്ക്കൊരു കട്ടപ്പാലാണ്. ഇവിടുത്തെ പോയിന്റ് പിന്നെ മിക്സിന്റെ ആവശ്യമില്ലല്ലോ. ഈ പൊടിയൊക്കെ നമ്മള് ചെയ്യണം. പറഞ്ഞു കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ പണിയൊക്കെ ചെയ്യണം. വെള്ളം പാരല്ലേ? വെള്ളം കൊണ്ടേ ഇവിടെ വെള്ളം അല്ല ഞാനല്ലേ പണിയെടുക്കണ്ടേ. കുറച്ച് പാരേണ്ട കുഴപ്പമൊന്നുമില്ല. ഇത് കിട്ടിയില്ലെങ്കിലേ ഇത് അരിഞ്ഞില്ലെങ്കിലേ പേര് മാറ്റാനാ? ഇത് ഫ്ലോപ്പാ. അടിയില് അടിയില് അങ്ങനെ ഫ്ലോപ്പാക്കോ? വിളിക്കടാ. വെള്ളം ചിക്കോ, വെള്ളം കുറച്ച് മാറി. ഓക്കെ അങ്ങോട്ട് തിരിച്ച് വലത്തോട്ട് കുളിക്കും കൂടെ. അതറിഞ്ഞു. അങ്ങനെ നീണ്ട പരിശ്രമത്തിന് ശേഷം നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കണ്ടേ? അടുക്കള എവിടെ ചോദിച്ചാലും അറിയാത്ത ഇവിടെയൊക്കെയാണ്. എല്ലാം ഓവറാക്കല്ലേ? ഓവറാക്കിയ പച്ച ഇതാവും, ജ്യൂസാവും.
കൊക്കോ പൗഡർ മാണ്ടാ ചോയ്ക്കൂടാ ആരും കുടിച്ചു ഓൻ കുടിച്ചാലോ എന്നാലും ഞാൻ കുടിച്ചുട്ടോ ശരിക്കാണ് ഞാൻ ഒറ്റക്ക് ഒരു ദിവസം ചെയ്ത എനിക്ക് ഓർമ്മ ഉണ്ടാ കള്ളുമുട്ടായി ഷേക്ക് ഓനെക്കൊണ്ട് പണിയെടുപ്പിക്കുന്ന എന്തായാലും ഒരു മനസ്സിലാ നല്ല ടേസ്റ്റ് പൊളി പൊളി ഇപ്പൊ മധുരൊക്കെ സെറ്റായി ഞാൻ ഗ്ലാസ്സിൽ പറഞ്ഞാൽ മതി ഉരുക്കാൻ കഴിഞ്ഞ ലാസ്റ്റ് കളഞ്ഞിട്ടോ അമ്മിക്കുറ്റി വേണ്ടി വരുമോ ഇതാണ് ഈ ചെക്കൻ്റെ പരിപാടി ഒക്കെ കൊണ്ടേ കളഞ്ഞ് ഐസ്ക്രീമൊക്കെ ഉണ്ടെങ്കിൽ പൊളിപ്പിക്കാനും ഇത് കുറക്കണം ഇത് കണക്കിൽ പെടൂല നല്ല ടേസ്റ്റ് എന്നാല് ഇത് കുടിക്കലിപ്പോ ക്യാമറ കട്ടെ നീ കുടിച്ചിട്ട് കാണണ്ടേ നമ്മളെ കൊതിപ്പിക്കണ്ടല്ലേ കുടിക്ക് ഞാൻ അപ്പാക്കൊന്ന് കൊണ്ടേ കൊടുത്താ കൊണ്ടേ കൊടുത്തിട്ട് മാം വാ ഈ ഓള് രണ്ടെണ്ണം കൊണ്ടിരിക്കണോ ഒന്ന് ഓൾക്കും ഒന്ന് പാക്കും കുടിച്ചല്ലേ തീർത്താ ഉമ്മാക്കും കൂടെ സാധനം കൂടെ ഇഷ്ടമല്ല ഓ അതുകൊണ്ടാണ് എങ്ങനെയുണ്ട് ചിക്കോ എങ്ങനെയുണ്ട് നല്ല ആക്കുണ്ട് തൊണ്ടേ കുടിക്കും പരിപാടി റിവ്യൂസ് നിങ്ങളിങ്ങനെ കുടിച്ചാൽ അതായത് കൺസിസ്റ്റൻസി കുറവാണ് കാരണം വെച്ചാല് വെള്ളം ചേർത്തതുകൊണ്ട് ജ്യൂസ് ആയിക്കണേ ഷേക്ക് ആയിട്ടില്ല അതിനൊരു കാര്യം കൂടി പറയാനുണ്ട് തല ഫീഡ്ബാക്ക് അറിയിക്കുക എവിടെ അറിയിക്കേണ്ടി അതൊക്കെ അറിയില്ല കുടിച്ചു കഴിഞ്ഞിട്ട് കാണാന്നറിയാം ഒറ്റ ഒരു കാര്യം ഞാന് ഒരു ഫുഡ് വ്ലോഗിലൊക്കെ കേട്ടത് അതുകൊണ്ടാട്ടോ ഓക്കെ എന്നാ ഇനി കുടിച്ചു കഴിഞ്ഞിട്ട് കാണാം ബൈ ഗൈസ് പറഞ്ഞു കൊടുക്കാൻ കിട്ടേ ജല്ലെന്ന് ഞാൻ പണിക്കാരനാണെന്ന് അപ്പൊ ഗൈസ് ഷേക്ക് നല്ല രസമുണ്ടായിരുന്നു ഇവന് കുയിന്തുണ്ടായോണ്ട് 5 കഴിക്ക് രസമില്ല ക്യാമറമാൻ അതിലേറെ വലിയ കുയിന്തായോണ്ട് ഒരു 5 കഴിക്ക് രസമില്ല പറഞ്ഞു ഇവൻ പറയാട്ടാ അപ്പൊ ഞാൻ പറഞ്ഞോ ഞാൻ എനിക്കൊരു വീഡിയോക്കുള്ള ഒരു സ്കോപ്പ് ഉണ്ടാക്കി തന്നില്ലേന്ന് ജ്യൂസ് പറയാട്ടാ 5 ഇത് ഞാൻ പറഞ്ഞ തന്നെ പറഞ്ഞത് എനിക്കത് അപ്പൊ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതല്ലേനാ ഓൻ പറയാട്ടാ എന്താ പറഞ്ഞേ ഇങ്ങനെ ചെത്തിക്കാണ്ട് വെറുതെ തിന്നാ മതിയില്ലേന്ന് ഏതായാലും ഞങ്ങൾ ബോറടിപ്പിക്കണില്ല അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യാ ഷെയർ ചെയ്യാ കമന്റ് ചെയ്യാ സബ്സ്ക്രൈബ് ചെയ്യാ പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക അതൊരു സാധനമാണ് അത് നിങ്ങൾ എങ്ങനെയൊക്കെ അറിയിക്കും ഇൻസ്റ്റാഗ്രാം അലീന ഫോളോ ചെയ്യാം ഇവളെ ഇന്ന് മെയിൻ ബ്ലോഗർ ആക്കിയിട്ട് കാര്യമില്ല ഞാൻ പഠിക്കാനും ഒക്കെ ഞാൻ തന്നെ ചെയ്തു തന്നെ പണിയെടുത്തത് ഞാൻ കാര്യം പക്ഷെ ഈ ഒരു വെല്ലുവിളി ഏറ്റെടുത്തിട്ട് ഇനി ഇന്നുമോൾ എന്ത് ചെയ്യും
ഒറ്റക്ക് ചെയ്യുന്ന ഒരു വീഡിയോ വരും അല്ലേ? വരില്ല? അത് മിക്കവാറും പ്രതീക്ഷിക്കണ്ട, ഒറ്റക്കൊന്നും ചെയ്യൂല. ഞാൻ ചെയ്യും. മുട്ട പൊരിക്കും, കഞ്ഞി ഉണ്ടാക്കും. കഞ്ഞി എങ്ങനെ ഉണ്ടാക്കലറിയാ? പറ്റിടും, കഞ്ഞിന്റെ വെള്ളം പോയി. ഓക്കെ, അപ്പൊ ഏതായാലും ഒത്തു പറയല്ല, അടുത്ത വീഡിയോയിൽ എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം പരമാവധി. അപ്പൊ ഇനി ഒത്തും പറഞ്ഞില്ല.